सूरज की बाहों में अब है ये जिंदगी किरणें हैं सांसों में बातों में रोशनी सूरज की बाहों में अब है ये जिंदगी किरणें हैं सांसों में. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ബ്യൂട്ടിഫുൾ മോർണിംഗ് ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ എന്നും നമുക്ക് സൺറൈസ് ഉണ്ടെങ്കിലും നമ്മളങ്ങനെ സൺറൈസ് എന്ന് കാണാറുള്ളത്. അപ്പോൾ ഇതിവിടെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസിലാണ് നമ്മൾ വന്നേക്കണേ. നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസ്, നല്ല കിളികളുടെ കൊച്ച, അങ്ങനെ നല്ല എന്താ പറയുക രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നതാണ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ നൈറ്റ് എത്തിയതാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എക്സ്പോ 2020 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയത് മോർണിംഗ് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. നല്ല തണുവുണ്ട് ഇവിടെ. നമ്മൾ എന്താ മൂന്നാറിലും ഊട്ടിയിലൊക്കെ ഈ തണുപ്പ് സമയത്ത് പോണ ഒരു എഫക്റ്റ് ആയിട്ടുണ്ട്. ഡിസംബർ തുടങ്ങിയിട്ടുള്ളൂ, പക്ഷേ ഇത്രയും തണുവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല തണുവുണ്ട്, തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ക്യാമ്പിങ് ചെയ്തു. ഇവിടെ നമുക്ക് ഒത്തിരി ക്യാമ്പിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വൈഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മുടെ പാനൊക്കെ ചൂടായി, അതിലേക്ക് നമ്മൾ ബട്ടറൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എഗ്ഗ് ഉടച്ചൊഴിച്ച് ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് റെഡിയാക്കാം. നമ്മളിങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഫ്രണ്ട്സൊക്കെ കൂടി കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മളുണ്ടാക്കി കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് റെഡിയായി. നമ്മളുടെ സാൻഡ്വിച്ച് ഉണ്ടാക്കി ഇതിൽ ഫില്ല് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ സോസേജ് ഉണ്ടാക്കി. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോഴാണ് നമുക്കൊരു കട്ടൻ ചായ കുടിക്കണം തോന്നി. തണുത്ത കാലാവസ്ഥയിൽ നമുക്ക് അടിപൊളി ചൂടോടെ കട്ടൻ ചായ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പരം സുഖം വേറെ എന്തിട്ടുള്ളേ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു, നമ്മൾ ചായപ്പൊടി ഇട്ടു, പഞ്ചസാര ഇട്ടു, ചായ റെഡി. അന്തസ് കട്ടൻ ചായയും ഈ ആംബിയൻസും ഒക്കെ കൂടി കിടുവാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അതിലും കിടുവായിരുന്നു. ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്ത് ചിക്കനൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ചിക്കൻ, ഇത് പെപ്പർ, ഇത് ഗ്രീൻ ചില്ലി അല്ലേ? ഗ്രീൻ ചില്ലിയാണിത്. പക്ഷെ പെട്ടെന്ന് വെറും റാംജി റാവുന്റെ കൽപ്പടവിൽ വാവാ, ഇന്ദ്രനീലത്തിരമാലകളെ നീരാടാൻ വാവാ, വാ വാ. അപ്പൊ ഞങ്ങൾ ഇവിടെ ചില്ലാക്സ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ കിഡു പ്ലേസ് ആട്ടോ. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല അടിപൊളി സ്റ്റൈലൻ ഫോട്ടോസ് ഇടുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇഷ്ടം പോലെ ഫോട്ടോസ് കിട്ടും. അതിൽ നമ്മൾ നേരത്തെ പാടിയത് പുഴകളും ഗാർഡൻ വ്യൂ ഉള്ള ക്യാമ്പിംഗ് വേണോ അങ്ങനെയാണെങ്കിൽ ഈ ഏരിയക്ക് വരാം. ഇത്തിരി പുഴയും ഇതൊക്കെ വേണമെങ്കിൽ അപ്പുറത്തെ ഏരിയയില്. ഇത് മോർ ലൈക്ക് ലവ് ലേക്കിലുണ്ട് ഇതുപോലത്തെ ഒരു സംഭവം. ഇങ്ങനെ കടക്കൽ വെള്ളത്തിൻ്റെ നടുവിൽ കൂടെ. ഇറ്റ്സ് ബ്യൂട്ടിഫുൾ. ഇപ്പം നല്ല വെയിലായിട്ടോ. വെയിലിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക്. ദുബായിൽ എന്നും പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാവില്ലേ? ഇപ്പോൾ നമുക്ക് എക്സ്പോ 2020യുടെ ഭാഗമായിട്ട് നമുക്ക് പുതിയൊരു ലേക്ക് തന്നെ. എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും എന്നറിയുന്നത്. പക്ഷെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ അതിനെ കൺസ്ട്രക്ട് ചെയ്ത് ഇവിടെ ആൾക്കാർക്ക് എപ്പോഴും പോകാൻ ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ്. അതായത് കുറച്ച് കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, കുറച്ച് ലേക്ക്, നമുക്ക് നാട്ടിലത്തേക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യിക്കുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ നമുക്ക് എപ്പോഴും പോകാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ യു എ കൂടുതൽ നമുക്ക് കണ്ടുവരും. നമ്മൾ അൽഖുദ്രയിലുള്ള ലേക്ക് ഉണ്ട്, ലവ് ലേക്ക് ഉണ്ട്. അപ്പോൾ അത്രയും തന്നെ വലിപ്പമുണ്ട് ഈ ലേക്കിനും. അതേ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇനിയും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് എന്നും പുതിയതായി കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ DWC എയർപോർട്ടിൻ്റെ അടുത്താണ്. അൽഖുദ്രയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ലാസ്റ്റ് എക്സിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടി പോരണം. ഒരു 15 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ബോർഡ് കാണാം. കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ നമ്മൾ കച്ചയിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. അപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്യാമ്പ് ചെയ്യാൻ
അലൗഡ് ആണ്. പിന്നെ നമുക്ക് ക്യാമ്പ് ഫയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് എന്താ മരങ്ങൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ക്യാമ്പ് ചെയ്ത് ഗ്രില്ല് ചെയ്യേ അല്ലെങ്കിൽ ബാർബിക്യൂ ചെയ്യാനോ എല്ലാത്തിനും നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വിൻ്റർ സീസണിൽ ഒന്ന് വന്ന് കാണാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്, മിസ് ചെയ്യരുത്. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ, താങ്ക് യു.